വെൽക്കം ബാക്ക് ടു സിഡ്നി നെസ്റ്റ്. കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ കുറച്ച് ബിസി ആണോ? സപ്പോസ് വീട്ടിലാണെങ്കിൽ ഇപ്പൊ ഇഡ്ലിക്കും ദോശയ്ക്കുള്ള മാവുണ്ട്, ബട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോ ഉള്ളിയും തക്കാളിയും ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വൺ ഓഫ് ദ സിംപ്ലസ്റ്റ് റെസിപ്പീസ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ ഇഡ്ലിപ്പൊടി തന്നെയാണ്. പലരും ഇത് പല വേർഷനിലല്ലേ ഉണ്ടാക്കുക. ഇന്നിപ്പോ ഞാൻ വന്നിരിക്കുന്നത് വൺ ഓഫ് ദ സിംപ്ലസ്റ്റ് റെസിപ്പീസ് ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്താ, നമുക്കത് എത്ര കാലം വേണമെങ്കിലും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ മാസങ്ങളോടെ നമുക്കത് സേവ് ചെയ്ത് വെക്കാം അല്ലേ. കുട്ടികൾക്കൊക്കെ ഈ പൊടിയിൽ കുറച്ച് ഒന്നോ രണ്ടോ തുള്ളി എണ്ണയൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇഡ്ലിയുടെ കൂടെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ പിന്നെ നമുക്ക് ഒട്ടും സമയം കളയണ്ട അല്ലേ. സിമ്പിൾ ആയിട്ടൊരു ഈ ഇഡ്ലിപ്പൊടി എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. പൊടി അഥവാ ഇഡ്ലിപ്പൊടിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പോളം അരി, ഞാനിവിടെ പൊന്നിയുടെ പച്ചരിയാണ് കേട്ടോ യൂസ് ചെയ്തത്. ഏത് വെറൈറ്റി ഓഫ് അരി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒരു കാൽ കപ്പോളം ഉഴുന്ന്, പിന്നെ ഒരു 8 to 10 വരമുളക്, 1 teaspoon ഓഫ് ജീരകം, 1 teaspoon ഓഫ് ക്രഷ്ഡ് ബ്ലാക്ക് പെപ്പർ, ഇത്ര കായം, ദെൻ 1 teaspoon ഓഫ് സോൾട്ട്. നമുക്കിനി അത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഒരു പാന് ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് കാൽ ഗ്ലാസോളം ഉഴുന്ന്, ഒരു പത്ത് വരമുളക്, 1 teaspoonോളം ക്രഷ്ഡ് ബ്ലാക്ക് പെപ്പർ, ഇതെല്ലാം നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്യാം. ഉഴുന്നൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ നമുക്കത് സോർട്ട് ചെയ്ത് കൊടുക്കാം. ഉഴുന്നത് ഏകദേശം ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ട് വന്നിട്ടുണ്ട്, നമുക്കിതിൽ നന്നായിട്ട് കാണാൻ പറ്റും. നമുക്കിനിയത്, ഞാനിതിപ്പോ ഏറ്റവും സിമ്പിളാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. നമുക്കിനിയത് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ ഉഴുന്നത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ്, ഒരു കപ്പോളം അരി, അരി ഒന്ന് ക്രിസ്പ് ആവണത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്യാം. ഞാൻ ഒരു 1/2 cup മട്ട അരി കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 1/2 cup മട്ട അരിയും 1/2 cup പച്ചരിയാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് 1 variety ഓഫ് റൈസ് തന്നെ ഫുള്ള് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെറുതെ ചുമ്മാ 2 variety ഓഫ് റൈസ് യൂസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ പച്ചരിയൊക്കെ ഇതാ നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മട്ട അരി നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പ് ആവണത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ്, നല്ലൊരു മീഡിയം ഫ്ലെയിമിലായിരുന്നു ഇത്ര നേരം, ഞാനിപ്പോൾ അത് നന്നായിട്ട് സിം ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഇതിലേക്ക് കായം ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്വിച്ച് ഓഫ് ചെയ്തിട്ടും കായം ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ കട്ടക്കായമാണ് യൂസ് ചെയ്യണത്. അതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിമ്മിലാക്കിയിട്ട് ആഡ് ചെയ്തത്. കണ്ടില്ലേ കായം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോഴും സിമ്മിൽ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതിലേക്ക് 1 teaspoonോളം ജീരകം ആഡ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജീരകവും കായവും തീരെ കരിയാൻ പാടില്ല. വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഈ ചൂടിലൊന്ന് ഇങ്ങനെ സോൾട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഈ അരിയും ഉഴുന്നും നന്നായിട്ട് ഇതെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബ്ലെൻഡറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഉഴുന്നിടാം. കൂടെ തന്നെ 1 teaspoonോളം സോൾട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിലും നമുക്ക് വീണ്ടും ആഡ് ചെയ്താൽ മതി.
ഫൈനലി നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ഇഡ്ലിപ്പൊടി ഇതാ റെഡി ആയിരിക്കുകയാണ്. ചിലവർക്കത് നന്നായിട്ട് തരി തരി തരിയോട് കൂടിയിട്ടുള്ളതായിരിക്കും അല്ലേ ഇഷ്ടാവുക. ഞാൻ എന്തായാലും കുറച്ച് അതിനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും കുറച്ച് ഇഡ്ലിപ്പൊടി, മുമ്പത്തെ ഇഡ്ലിപ്പൊടി എപ്പോഴും കുറച്ച് മാറ്റി വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ സെയിം ടേസ്റ്റ് ആയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ബിസി ആയിട്ടുള്ള ആൾക്കാർക്കും പിന്നെ ലേസി ആയിട്ടുള്ള ആൾക്കാർക്കും ഒരുപോലെ ട്രൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് നമുക്ക് എത്ര മാസങ്ങളോളം വേണമെങ്കിലും കേടുകൂടാതെ യൂസ് ചെയ്യാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ദോശയുടെ കൂടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. സിഡ്നി നെസ്റ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇതാ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള ടൈമായി. വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി വേറൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.